ഫിഷിങ്ങിന് വന്നിരിക്കുന്ന സ്ഥലം ബ്രൗൺ റോക്ക് എന്ന് പറയുന്ന സ്ഥലമാണ്. ബ്രൗൺ റോക്ക് ഒരു ചൂണ്ടപ്രാന്തന്മാരുടെ ഏരിയ ആണ്. ഒരു 20 പേരുണ്ടാകും മേളിൽ. ആക്ച്വലി നമുക്ക് സ്പോട്ട് കിട്ടുണ്ടാകും മേളിലാണ്. പക്ഷെ നമ്മൾ വന്നപ്പോഴത്തേക്കിന് ഞങ്ങൾ 7 മണിയാകുമ്പോൾ വന്നു. എന്നിട്ട് ആ സ്ഥലമൊന്നും കിട്ടിയില്ല. ഞങ്ങൾ വേണ്ട ഇവിടെ കോർണറിലോട്ട് മാറി. ഇവിടെ ആരും ഇല്ലാത്തൊരു പാറയുടെ ഇടുക്കിലാണ് ഞങ്ങൾ വന്ന് സെറ്റ് ചെയ്തത്. പക്ഷേ നല്ല കിട്ടില്ല സ്പോട്ടാണ്. മീന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഇത് നമ്മളെ മച്ചാൻ കണ്ണൂർ നിറക്കിയതാണ് പൊളിക്കാൻ വേണ്ടിയിട്ട്. നിൽക്കുന്നുണ്ടോ വറ്റയാണ്. അത് കഴിഞ്ഞോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിടിച്ചിങ്ങനെ വെള്ളത്തിലിട്ടിരിക്കുന്ന വറ്റകൾ ഇതിലിങ്ങനെ ഗ്രൂപ്പായിട്ട് നടക്കുന്നു കേട്ടോ. പോകാൻ നേരം ബാഗിനകത്ത് ഇടാൻ വേണ്ടി മാത്രം നമ്മൾ തട്ടും ഉണ്ടോ. ഇപ്പം ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒത്തിരി പേര് വെയിറ്റിംഗാണ്. നമ്മുടെ ബാഗേജിലേക്ക് ഞങ്ങൾക്കൊരു 10 കിട്ടി. ഞങ്ങളുടെ പരിപാടി നിർത്തി നേരെ വീട്ടിൽ പോകണം. അപ്പം ഇങ്ങനെ കാട് കയറി നേരെ വീട്ടിലേക്ക്. പോളി ആംബിയൻസ് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അല്ല മച്ചാനെ കെട്ടുക്കാച്ചി സ്ഥലമാണ്. കെട്ടുക്കാച്ചി അത് പൂസൊക്കെ പോകുന്ന ബ്ലോക്കുണ്ടായിരുന്നു. അപ്പുറത്തെ ബോട്ടാണ്. ബോട്ട് കഴിഞ്ഞിട്ട് നേരെ ഭയങ്കര ഡീപ്പുള്ള എൻ്റെ മീൻ ഇവിടുത്തെ എക്സ്പീരിയൻസ് ആണ്. കൂട്ടുകാരെയൊക്കെ വിളിച്ചാണ്. പക്ഷെ അവരൊക്കെ റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് കിടന്ന് ഉറക്കാണ്.